ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിഷാസ് ഹോം കുക്കിംഗ്. ഇന്ന് നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ബിസ്ക്കറ്റ് കൊണ്ടുള്ള ഒരു കേക്കാണ്. അതുപോലെ ഈ ബിസ്ക്കറ്റിന്റെ കോസ്റ്റ് ആണെങ്കിലും ഭയങ്കര ലെസ് കോസ്റ്റിലാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ പാക്കറ്റിന്റെ കോസ്റ്റ് ഒരു 10 രൂപയാണ് ഈ പാക്കറ്റ്. അപ്പൊ നമ്മൾ ഈ 3 പാക്കറ്റാണ് ഇതിന്റെ എടുക്കുന്നത് കേക്കിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പാല് അത് നമുക്ക് കേക്കിന് ഗ്രീസ് ചെയ്ത് വെക്കാം. ബട്ടറിട്ട ചെയ്ത് നമുക്ക് ഓയിലിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് മൈദ ഇടുവാണ് ഇതിൻ്റെ അടുത്ത് ഡസ്റ്റ് ചെയ്തേക്കുവേ. അപ്പം നമ്മൾ ബട്ടറും ഇച്ചിരി മൈദയും ഇട്ട് ഡസ്റ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ടിന്ന് ചീനച്ചട്ടിയിലാണ് ബേക്ക് ചെയ്യുന്നത്. നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ ചെയ്യാം കേട്ടോ, ഇതുപോലെ അടുപ്പത്ത് ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പം ഞാനൊരു സോൾട്ട് ചിരിട്ടിട്ടുണ്ട്. പിന്നെ സ്റ്റാൻഡ് വെച്ചിരുന്ന ബേക്കിംഗ് വെച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്കിനി പെട്ടെന്ന് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ ബിസ്ക്കറ്റ് എല്ലാം കൂടി ഇടാം. നിന്ന് പൊടിച്ചിട്ട് വരാം. അപ്പൊ നമ്മള് മിക്സിയിൽ ഇത് ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് പഞ്ചസാര ഇടുവാണ് ഇതിനകത്തോട്ട്. മറ്റേ ഷുഗർ, നോർമൽ ഷുഗർ ഇട്ടാലും മതി, പൗഡർ ഷുഗർ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോ 2 ടേബിൾ സ്പൂൺ പൗഡർ ഷുഗർ നിറച്ചിടുവാണ്, കാരണം നമുക്ക് കേക്ക് ആകുമ്പോൾ ചെയ്യും മധുരമൊക്കെ വേണമല്ലോ. അപ്പോൾ അത് ഫുള്ളി ഇട്ടിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് പിന്നെ ബാക്കിയും കൂടി ചെയ്യാവേ. ഇനി ഞാൻ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് ഞാൻ അടിച്ചിട്ട് വരാം. ഇതെല്ലാം കൂടി പാടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പാലൊഴിക്കണം. പാലെന്ന് പറയുമ്പോൾ നമ്മുടെ റിക്വയർഡ് കൺസിസ്റ്റൻസി അനുസരിച്ച് വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് നമുക്ക് മിക്സിയിൽ ഒറ്റ അടിയും കൂടി അടിച്ചെടുക്കാം. പിന്നെ ഒരു ലംസ് ഒന്നും ഇല്ലാതെ നല്ല കറക്റ്റ് സ്മൂത്ത് ഫ്ലോ ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. എനിക്ക് വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി പാലും 1 ടീസ്പൂൺ പാലും കൂടി ഒഴിക്കുവാണ് ഞാൻ. അപ്പം നമുക്കിനി ഒന്നും കൂടി തന്നെ മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ഇതിൻ്റെ ആ ഒഴുകുന്ന ഒരു കൺസിസ്റ്റൻസി എത്തിയിട്ടുണ്ട്. നമുക്കിനി കേക്ക് ട്രേയിലോട്ട് മാറ്റാം. ഇനി എയർ ബൗൾസ് പോകാനിരുന്ന് ടാപ്പ് ചെയ്യാം. നമ്മുടെ ബാറ്റർ നമ്മൾ ഇത് പ്രീ ഹീറ്റ് ചെയ്ത് ഈ ഇതിനകത്തോട്ട് വെക്കാം. നമുക്കത് ലോ ഹീറ്റിൽ, ലോ ഫ്ലെയിമിൽ ഒരു 30-35 മിനിറ്റ്സ് ബേക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ കേക്ക് വെച്ചിട്ട് 35 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേക്ക്. നമുക്കൊന്ന് സൈഡിൽ നിന്ന് കുത്തി നോക്കാം ഇതെങ്ങനെ വന്നതെന്ന്. വെരി ക്ലീൻ, ഒന്നും തന്നെ ഒന്നായിട്ടില്ല. അപ്പം നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അടുപ്പത്തത്ത് മാറ്റുവാണ്. അപ്പം നമുക്കിനി കൂള് ചെയ്തിട്ട് കട്ടുകയൊക്കെ ചെയ്യാം. വെരി ഈസി ആയിട്ട് നമ്മുടെ കേക്ക് റെഡിയായി വന്നു. അപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്യാം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ ഇച്ചിരി ചോക്ലേറ്റ് ഇതിനകത്ത് മെൽറ്റ് ചെയ്ത് നമുക്ക് വേണം ഇതിൻ്റെ പൊക്കത്തിലൊന്ന്. ഇപ്പം ഇങ്ങനെ തന്നെ കഴിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മിൽക്ക് കോമ്പൗണ്ട് എടുത്തിട്ട്. ഇപ്പം ഞാനൊരു മിൽക്ക് കോമ്പൗണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതർവൈസ് ഒരു ഡയറി മിൽക്ക് മേടിച്ചിട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ എന്തായാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം അതിൻ്റെ പൊക്കത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നത്. ഇതിൻ്റെ ഇപ്പം മിൽക്ക് കോമ്പൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ബോയിൽ മെത്തേഡ്, അതായത് ചൂടുവെള്ളത്തിൻ്റെ പൊക്കത്തിൽ വെച്ചിട്ട് ചൂടാക്കാം, മെൽറ്റാക്കിയെടുക്കാം. അതർവൈസ് നമുക്ക് മൈക്രോവേവിലൊരു 30 സെക്കൻഡ്സ് ഒക്കെ കൊടുത്താലും ഇത് മെൽറ്റായി വരും. ാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു മൈക്രോവേവിൽ ഇതിന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിലോട്ട് ഇതിൻ്റെ കണ്ടോ ഇച്ചിരി ഒന്ന് പൊക്കത്തിൽ ലെവൽ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ട് തേക്കാം.
ഇപ്പൊ നമുക്ക് ഇതിന്റെ പുറത്ത് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബിസ്ക്കറ്റ് കേക്കാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഈ ബിസ്ക്കറ്റ് ഹാപ്പി ഹാപ്പി ബിസ്ക്കറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പറയുക ഹൈഡാസിക് ബിസ്ക്കറ്റ് അതും ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതിൻ്റെ ബിസ്ക്കറ്റിനകത്ത് കുറേ ചോക്ലേറ്റ്സ് കൂടുതലുള്ള ഒരു ബിസ്ക്കറ്റ് ആണല്ലോ, അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ വേണ്ട നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്. ഈ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.